അപ്പൊ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് പെട്ടി ഉണ്ടെങ്കിൽ നമുക്കിതാ കുറച്ച് ഇഞ്ചി കഷ്ണം എടുത്തിട്ട് ഈ ഒരു പെട്ടിയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക കേട്ടോ. ഒരു 8-10 ദിവസം ആവുമ്പേക്ക് കാണാം നമ്മുടെ ഇഞ്ചി മൊത്തം മുളച്ച് നല്ല നല്ല സൂപ്പർ ആയിട്ട് നിൽക്കുക. അപ്പൊ ഇതുപോലെയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് റിസ്ക് ഇല്ലാതെ ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഇഞ്ചി നട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാട് പോലെ തന്നെ ഇഞ്ചി വളർത്താനും നമ്മുടെ ആവശ്യത്തിന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റിയ. അപ്പോൾ ഓവറായിട്ട് ഡ്രൈ ആവുകയാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഇഞ്ചി നട്ട് വെച്ചതാണ്, അത് കണ്ടോ. അപ്പം അതിൽ നല്ലതുപോലെ തന്നെ ഇഞ്ചി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 8-9-10 മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇഞ്ചി ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പം ഇഞ്ചിക്ക് ഒരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് കേട് വരും. അപ്പോൾ കേട് വരുന്ന വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി നടുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതൊരു ചെറിയ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണമായിരുന്നു കേട്ടോ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്, അതാണ് ഇത്രയും ഉഷാറായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ചില ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഇഞ്ചി കേടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ ആ ഒരു കേട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പൊ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കല്ലേ. അപ്പൊ ഇതുപോലെയൊക്കെ ഇഞ്ചി നമുക്ക് തോട്ടം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നടാലേ. ഇനി തോട്ടം ഇല്ലാത്തവർക്ക് വെറുതെ ഒരു ചട്ടി എടുത്താൽ മതി, 10 ഇഞ്ചിന്റെ ഒരു ചട്ടി എടുത്ത് നമുക്ക് സിമ്പിളായിട്ട് ഇഞ്ചി നടാട്ടോ. അപ്പൊ ഞാൻ കടയിൽ നിന്ന് കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടേ. അപ്പൊ ഇതുപോലെ അപ്പൊ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഇഞ്ചി കഷ്ണം നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇഞ്ചി എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചു നോക്കുക, ചില ഇഞ്ചിയൊക്കെ ഉള്ളിൽ കേടൊക്കെ ഉണ്ടായിരിക്കുക. അപ്പൊ അങ്ങനത്തെ ഇഞ്ചി എടുക്കാതിരിക്കുക, നല്ല ഇഞ്ചി നോക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പേപ്പറിലാണ്ട് പൊതിഞ്ഞു വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തുണി എടുത്തിട്ട് പൊതിഞ്ഞു വെക്കുക കേട്ടോ. അപ്പൊ ഒന്ന് നനച്ചിട്ട് പൊതിഞ്ഞു വെക്കുകയാണെങ്കിൽ അത് നല്ല ഉഷാറായിട്ട് തന്നെ മുള നിറയെ വന്നോളൂ. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തുണിയിൽ ഇഞ്ചി ഇങ്ങനെ പൊതിഞ്ഞു വെക്കുന്നത്, പെട്ടെന്ന് മുള വരാനും നല്ല രീതിയിൽ തന്നെ നടുന്ന സമയത്ത് ഇഞ്ചി നല്ല ഉഷാറായിട്ട് വളരാൻ വേണ്ടിയിട്ട്. കാരണം ഇഞ്ചി നമ്മൾ നടുമ്പോഴാണ് കൂടുതലായിട്ട് കേട് വന്ന് നമ്മൾ നട്ടിട്ടുള്ള എല്ലാ ഇഞ്ചി കഷ്ണം പോകുന്നത്. അപ്പൊ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നല്ലോണം നനച്ചു കൊടുക്കുക. അപ്പൊ നനച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഞാനിതാ ഇതേപോലൊരു ചട്ടി എടുക്കുന്നുണ്ട്, അപ്പൊ ഒരു 10 ഇഞ്ചിന്റെ. അപ്പൊ നമ്മൾ ഇഞ്ചി നടുമ്പോൾ കുറച്ച് വലിയ ചട്ടി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു വിത്ത് നടുകയാണെങ്കിൽ നമുക്കൊരു 10 വിത്ത് അതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നല്ല കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് വളരാൻ കുറച്ച് വലിയ ചട്ടി എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ചട്ടിയാണ്, ഇതിനൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ ഒരു 50 രൂപയ്ക്ക് ആയിരിക്കും ഇതുപോലത്തെ ബ്ലാക്ക് ചട്ടിക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഞാനിതാ അതിലേക്ക് കുറച്ച് ഇല ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും ഭാരം ഉണ്ടാവില്ല. അപ്പൊ ഇലയിട അല്ലെങ്കിൽ കുറച്ച് പേപ്പറുകളൊക്കെ ആണെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ കുറച്ച് കോട്ടന്റെ തുണിയൊക്കെ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി ഞാൻ എടുക്കുന്നത് നമ്മുടെ കപ്ലങ്ങേന്റെ ഇലയാണ്, കറുമൂസ ഇല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കപ്ലങ്ങ, കറുമൂസ, കൊണ്ടോട്ടി ഭാഗത്തേക്കൊക്കെ ആണല്ലേ കറുമൂസ, മലപ്പുറം ഭാഗത്തേക്കൊക്കെയാണ് കറുമൂസക്കായ എന്നൊക്കെ പറയാല്ലേ. അപ്പൊ അതിന്റെ ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഇലയ്ക്ക് എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. അപ്പൊ അത് ഞാനിതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഇതേപോലെ നമ്മൾ ഈ ഒരു കൈകൊണ്ട് നല്ലോണം എടുക്കുക. കാരണം ഇഞ്ചി നടുമ്പോ ഈ ഒരു നമ്മുടെ ഈ ഒരു പപ്പായത്തിന്റെ ഇല ഇട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്, ഇഞ്ചിക്ക് ഒട്ടും കേട് വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യേ. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് വെണ്ണീര് നമ്മുടെ ചാരാണ് വിതറി ഇട്ട് കൊടുക്കുന്നത്. ഇനി പപ്പായത്തിന്റെ ഇല കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൊന്നയില എടുക്കാം, ഇനി അതല്ലെങ്കിൽ ആടലോടകത്തിന്റെ ഇല എടുക്കാം. അതൊക്കെ നല്ലതാണ് കേട്ടോ, കീടങ്ങൾ വരാതിരിക്കാൻ സഹായിക്കേ. ഇനി ഞാനിതാ കുറച്ച് നമ്മുടെ പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാല് ഞാൻ പച്ചക്കറി, നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് മണ്ണിട്ട് ചട്ടിയിലിട്ട് വെച്ചതായിരുന്നു കണ്ടോ. അതിപ്പോ മണ്ണായിട്ട് ചേർന്ന് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ കേട്ടോ, ഒരു 10-25 ദിവസമായിട്ടുള്ളൂ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യുന്നത്. അപ്പൊ കമ്പോസ്റ്റ് എന്ന് നമ്മൾ പലരും പറയാറുണ്ട് അല്ലേ. അപ്പൊ ഇതുപോലെ ചെയ്തു വെച്ചാല് അടിപൊളി കമ്പോസ്റ്റ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം. അപ്പൊ ഇതിലൊക്കെ എന്ത് നട്ടിട്ടുണ്ടെങ്കിലും നല്ലതുപോലെ കായ്ക്കും ചെയ്യും, നമുക്ക് പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതാ ഇതേപോലെ അത് കോരിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഈ ഒരു ചട്ടിയിലേക്ക്. അപ്പൊ ഇതിന് ഒത്തിരി വെയിറ്റോ കാര്യമൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ചട്ടിക്ക്
ഇഞ്ചി നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ ഇഞ്ചി നല്ല രീതിയിൽ വളരാൻ പറ്റും. കാരണം അത്യാവശ്യം വലിപ്പമുണ്ടായതുകൊണ്ട് നല്ല വട്ടമുള്ള ചട്ടിയാണിത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഇഞ്ചി വെച്ച് കൊടുക്കാനൊരു ഒരു ഇതാ ഇവിടെ ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചി കഷ്ണം മതി. ഒത്തിരി ഒരുപാടൊന്നും നമുക്ക് ഒരു ചട്ടിയിൽ നട്ട് വെക്കാൻ പറ്റൂല. അപ്പം ഞാൻ അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ചാരം കൂടി വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ കുറച്ച് ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പം ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇഞ്ചി വിത്ത് വെക്കുകയാണെങ്കിൽ നല്ലോണം ഉണ്ടാവുകയും ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചാണകപ്പൊടി കിട്ടാത്തവർക്കാണെങ്കിലും ഇതുപോലെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ചെടിക്ക് പറ്റുന്ന എന്തെങ്കിലും നല്ലൊരു വളം. ഇപ്പോൾ കൂടുതലും നമ്മളൊക്കെ സാധാരണക്കാരുണ്ടാക്കി വെക്കുന്നതാണല്ലേ കമ്പോസ്റ്റ്. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അത് നമ്മുടെ ഇഞ്ചി ഒരു മൂന്നാല് ഇഞ്ചി കഷ്ണം എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മളൊരു പേപ്പറിൽ പൊതിയ അല്ലെങ്കിൽ പേപ്പറിൽ ആണെങ്കിൽ പേപ്പറിൽ പൊതിയ അല്ലെങ്കിൽ ഒരു നമ്മുടെ ചാക്കിലോ തുണിയിലോ ഒക്കെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു കാർഡ്ബോർഡ് പെട്ടിയിലാണ്ട് എടുത്തു വെച്ചതാണ്. ഈ പേപ്പറൊക്കെ അഴുകി പോയിട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് മുള പൊന്തി വരും. ആ ഒരു മുള മതി നമുക്ക് നടാൻ. അപ്പോൾ ഇതിൽ ഈ ഒരു കഷ്ണം വേണമെങ്കിൽ ഇത് നടാം അല്ലെങ്കിൽ ഇത് ഞാനിത് നട്ടു കൊടുക്കാണ് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, നമുക്ക് ഈ ഒരു ചട്ടിയിൽ നടാൻ പാകമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് മുള വന്ന് നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ അതുകൊണ്ട് പൊട്ടിക്കുക കേട്ടോ. ആ മുള വന്ന ഭാഗം നോക്കിയിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നടാം. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാനിത് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നല്ലോണം മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഇഞ്ചി വിത്ത് നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്, ഇഞ്ചി വിത്ത് പുറത്തോട്ടിങ്ങനെ നിൽക്കരുത് കേട്ടോ, അതിൻ്റെ മുകളിൽ മണ്ണ് നിൽക്കണേ. അപ്പം ഇനി കുറച്ച് ഇതിപ്പോൾ ഇങ്ങനെ ആയി, കുറച്ച് ആവുമ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ മാറിയിട്ട് ഇഞ്ചി വിത്ത് വീണ്ടും പുറത്തോട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ സാധാ കുറച്ച് മണ്ണ്, ഇനിയിപ്പോൾ ഒന്നും വളമോ കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് മണ്ണണ്ട് കോരി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഇതാ ഞാനിതാ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു 8-10 ദിവസം കൂടുമ്പെങ്കിലും നനച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഓവറായിട്ട് ഡ്രൈ ആയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു 2-3 ദിവസം കൂടുമ്പെങ്കിലും ഇങ്ങനെ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ അടിവശം വരെ നനയുന്ന പോലെ നല്ലതുപോലെ നനച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിന് പൊതിയിട്ട് കൊടുക്കണം. ഇഞ്ചിക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പൊതിയിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഇഞ്ചി വിത്ത് മുളച്ചു വരുന്ന സമയത്ത് നല്ല രീതിയിൽ വളരാനും ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ലഭിക്കുന്ന സമയത്താണ് ഇഞ്ചിൻ്റെ ആ ഒരു മുള ഉഷാറായിട്ട് വരില്ല. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ഇഞ്ചി വിത്ത് പുറത്തോട്ട് വരാനും നല്ലോണം വളർന്ന് ഇഞ്ചി വളരാനൊക്കെ ഒരുപാട് ഇഞ്ചി കഷ്ണങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാവാനൊക്കെ സഹായിക്കുക. അപ്പം ഞാൻ ഈ ഒരു കപ്പളങ്ങേൻ്റെ ഇല ഇട്ട് തന്നെയാണ് കേട്ടോ പൊതിയിട്ട് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് വലുതാക്കി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു മാസം ആകുമ്പോഴേക്കും ഈ മണ്ണായിട്ട് ചേർന്ന് ഒരു വളമാവും. അപ്പോൾ വീണ്ടും നിങ്ങൾ ഇപ്പോൾ ശീമക്കൊന്നയില അല്ലെങ്കിൽ കപ്പളങ്ങേൻ്റെ ഇല എടുത്തിട്ട് വീണ്ടും പൊതിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക. കുറച്ച് മണ്ണും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.